ഹായ്, നമ്മൾ ടെക്നീഷ്യനാണേ. ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, നമ്മൾ കുറേ കേസുകൾ ഇങ്ങനെ കസ്റ്റമേഴ്സ് സംശയം ചോദിക്കാറുണ്ട് നമ്മൾ വാഷിങ്ങിനെ കുറിച്ചിട്ട്. വാഷിങ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ വാഷിങ് ചെയ്യുമ്പോൾ ബ്രേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യത്തിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് ഡിസ്കിൽ വാട്ടർ അടിക്കരുത്, വാട്ടർ അടിച്ചു കഴിഞ്ഞാൽ റസ്റ്റ് ആവും എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ വണ്ടി റണ്ണിങ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ വാഷ് ചെയ്യേണ്ടത്. മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഉദ്ദേശിക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഡ്രൈവ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം വാഷ് ചെയ്യുക, അല്ലെങ്കിൽ വാഷ് ചെയ്യരുത്. നമ്മളിപ്പോൾ പുറത്ത് കൊടുത്ത് വാഷ് ചെയ്യണമെങ്കിൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഡ്രൈവ് ചെയ്യും. ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും, അത് വാട്ടറൊക്കെ വേപ്പറായി പോയി വണ്ടി കംഫർട്ടാവും. അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്യാന്ന് വെച്ചാൽ, വണ്ടി പാർക്കിങ്ങിൽ എടുക്കുന്ന വണ്ടി എടുത്തത് വാഷ് ചെയ്തെന്ന് വെച്ചാൽ അവിടെ വണ്ടി ഇട്ട് രണ്ടാമത് റസ്റ്റ് ഫോർമേഷൻ ആവും, ഡിസ്കിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ടാണ്. പിന്നത്തെ മെയിൻ കേസാണ് എഞ്ചിൻ റൂമിൽ വാഷ് ചെയ്യണ കേസ്. എഞ്ചിൻ റൂം വാഷിൻ്റെ കേസ് അതാണ് ഞാനിന്ന് കൃത്യമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. എഞ്ചിൻ റൂമിൽ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, നോർമലി ചെറിയ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് വിട്ടോ, ഒന്നും ചെയ്യേണ്ടതെന്ന് എൻ്റെ അഭിപ്രായം. എന്താ വെച്ചാൽ, ആ പൊടിയിൽ പിന്നെയും നമ്മൾ ചിലർ ഭയങ്കരമായിട്ട് വണ്ടീനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് എല്ലാ ഭാഗം ക്ലീൻ ആയി കിടക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. സാധാരണ തെറ്റൊന്നുമില്ല, ആഗ്രഹിക്കാം. പക്ഷെ നമ്മളുടെ ഇപ്പോഴത്തെ വണ്ടികളൊക്കെ കുറച്ച് ഹൈ ടെക്നോളജിയുള്ള വണ്ടികളും സെൻസറും ക്യാൻ സിസ്റ്റം അങ്ങനെ കുറേ സിസ്റ്റങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ചെറിയതായിട്ടുള്ള റസ്റ്റ് ഫോർമേഷൻ പോലും ഉണ്ടെങ്കിലും ഡാറ്റാസ് കറക്റ്റായിട്ട് മൂവ് ആവില്ല. നമുക്കറിയാലോ, ഡാറ്റാസ് ചെറിയ റസ്റ്റ് ഫോർമേഷൻ ഉണ്ടെങ്കിലും കൃത്യമായിട്ട് ഡാറ്റ കിട്ടില്ല. അപ്പോൾ എഞ്ചിൻ MIL ലൈറ്റ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. എഞ്ചിൻ ലൈറ്റ്, വാണിംഗ് ലൈറ്റ് ഒക്കെ വരും. സം ടൈം വണ്ടി സ്റ്റാർട്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും ഹൈ പ്രഷറിൽ എഞ്ചിനിലേക്ക് അടിക്കരുത്. ഹൈ പ്രഷറിൽ എഞ്ചിനിലേക്ക് വെള്ളം അടിക്കരുത്. നമ്മുടെ ഗണ്ണ് വെച്ചടിക്കില്ലേ, ഗണ്ണ് വെച്ചടിക്കുമ്പോൾ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുന്ന വെച്ചാൽ നമ്മുടെ കപ്ലേഴ്സില്ലേ, കപ്ലറിൻ്റെ ഉള്ളിൽ വാട്ടർ എൻ്റർ ആവും. വാട്ടർ എൻ്റർ ആയിട്ട് കുറച്ച് കഴിഞ്ഞാൽ റസ്റ്റ് ഫോർമേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവാണ്ടിരിക്കുക, ചിലപ്പോൾ വല്ല DTC കാണിക്കുക, അങ്ങനെ കുറേ ഇഷ്യൂസ് വരും. അപ്പോൾ അതുകൊണ്ട് എൻജിൻ കമ്പാർട്ട്മെൻറ്റിൽ വാട്ടർ അടിക്കുമ്പോൾ, അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഒരു സ്പ്രേ എടുത്തിട്ട് വെള്ളം അടിച്ചിട്ട് നല്ലൊരു തുണി എടുത്തിട്ട് തുടച്ച് അവസാനിപ്പിക്കുക. വലിയ ഇതിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ ചിലപ്പോൾ കംപ്ലൈൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ താഴെ കാണിച്ചു തരാം. അപ്പോൾ ECU ഇരിക്കുന്നുണ്ടോ, മിക്കതിപ്പോൾ എഞ്ചിൻ റൂമിലാണ് എഞ്ചിൻ റൂം ECU ഒക്കെ ഇരിക്കുന്നുണ്ടാവുക. മറ്റേ ECU ചെറിയ കമ്പ്യൂട്ടർ ഇതാണ് കമ്പ്യൂട്ടറിൻ്റെ പോലത്തെ ചെറിയ സെറ്റപ്പ് തന്നെ ECU എന്ന് പറയുന്നുണ്ട്. ആ സാധനമൊക്കെ ഇരിക്കുന്നുണ്ടാവും. അതിലുള്ള വെള്ളം കളക്ട് ചെയ്തിട്ട് ഇരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നിരിക്കും, പക്ഷേ അതിൽ വെള്ളം കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എഞ്ചിൻ റൂമിൽ വെള്ളമടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പുറത്ത് കൊണ്ടുപോയി ചെയ്യില്ലേ, പുറത്ത് കൊണ്ട് ചെയ്യുമ്പോൾ ചിലർ പ്രഷർ ഡൗൺ ഒന്നും ചെയ്യുന്നില്ല, നല്ല രീതിയിൽ ആ അഴുക്ക് മൊത്തം ക്ലീൻ ആക്കി ഇങ്ങോട്ട് തരും എഞ്ചിൻ റൂമിലത്തെ. അപ്പോൾ അവരോട് ഇനി കൃത്യമായിട്ട് പറയാം, എഞ്ചിൻ റൂമിലേക്ക് വെള്ളമടിക്കുമ്പോൾ ആ ഗണ്ണ് വെച്ചിട്ടാണ് ചെയ്യണമെന്ന് വെച്ചാൽ, ബോണറ്റ് ഓപ്പൺ ചെയ്യുക. ബോണറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദൂരേന്ന് അതിലേക്ക് എഞ്ചിൻ റൂമിലേക്ക് വെള്ളമടിക്കാൻ പറയാം. സ്പ്രേ അല്ലേ, ഇപ്പോൾ വണ്ടി വിട്ടിരിക്കുകയാണ്, ഈ സ്പ്രേ അടിക്കുന്നത് ഇത്ര ദൂരെ, ഇത് ബോണറ്റിൻ്റെ ഏരിയ ആണെങ്കിൽ ഇത്ര ദൂരേന്ന് അടിക്കുക. കുറച്ച് വെള്ളം തന്നെ ഉണ്ടായാൽ മതി. എന്നിട്ട് തുണി എടുത്തിട്ട് ക്ലീൻ ചെയ്യുക. അത്രേ വേണ്ടോ. അതായിരിക്കും വണ്ടിയുടെ ഹെൽത്തിന് നല്ലത്. എഞ്ചിൻ റൂം ക്ലീൻ അല്ലാത്തതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എഞ്ചിൻ റൂം അങ്ങനെ ഇരുന്നോട്ടെ. ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴേ നമ്മൾ മാത്രം തുറന്നു നോക്കിയാൽ മതി. പിന്നെ അത്ര ഒക്കേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് വാഷിംഗ് ചെയ്യുന്ന അറിയുന്നവരോട് പറയുക, അവരൊപ്പം നിന്ന് ചെയ്യുക. എഞ്ചിൻ റൂം പ്രത്യേകിച്ച് കൃത്യത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനിപ്പിക്കുക. ഇതാണ് എഞ്ചിൻ റൂം. ഇപ്പോൾ കുറേ വയറിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ എഞ്ചിൻ റൂമിൽ, അതാണ്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ഈ പ്രഷറിൽ അടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം കളക്റ്റാവും, വാട്ടർ കളക്റ്റാവും എല്ലാ കപ്ലറിലും. അപ്പോൾ എടുത്തിട്ട് വണ്ടി ഓടിച്ചില്ലെങ്കിൽ എന്താവുക എന്ന് വെച്ചാൽ അത് വേപ്പറായി പോവില്ല. ഇതാണ് ECU ഇരിക്കുന്ന സ്ഥലം കണ്ടില്ലേ. ഇതുപോലെ ഇതിലും വെള്ളം കളക്ട് ചെയ്യാൻ ചാൻസ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്. ഞാൻ എഞ്ചിൻ റൂമൊന്ന് കാണിച്ചെന്നുള്ളൂ. നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എന്നെ നിങ്ങളുടെ കൂട്ടത്തിലൊന്ന് കൂട്ടിക്കോളൂ. മറ്റേ ബട്ടണൊക്കെ ഒന്ന് തൊട്ട് സെറ്റാക്കി തന്നോളൂ, ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് തന്നോളൂ. അപ്പോൾ ഞാനിതുപോലെ ഓരോരോ നോളജുകൾ, എനിക്ക് പരിചയമുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വരണ്ടേ. അപ്പോൾ ശരി, ബൈ.